നമസ്കാരം. വാർത്താ സന്ധ്യയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നോക്കാം ഇതുവരെയുള്ള വാർത്തകൾ സമഗ്രമായി. പ്രവാചകനെതിരായ ബി ജെ പി നേതാക്കളുടെ പരാമർശത്തിൽ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെ വിമർശനങ്ങൾ തള്ളി ഇന്ത്യ. ഒ ഐ സിയുടേത് ഇടുങ്ങിയ നിലപാടെന്ന് വിമർശിച്ച ഇന്ത്യ, മതേതരത്വം രാജ്യത്തിന്റെ മുഖമുദ്രയാണെന്ന് വ്യക്തമാക്കി. അതിനിടെ മോദി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി രംഗത്തെത്തി. നൂപുർ ശർമ്മയടക്കമുള്ള നേതാക്കൾ നടത്തിയ പരാമർശം പ്രവാചക നിന്ദയാണെന്ന് വിലയിരുത്തി ശക്തമായ പ്രതിഷേധമായിരുന്നു ഗൾഫ് രാജ്യങ്ങൾ ഉന്നയിച്ചത്. സ്ഥാനപതിമാരെ വിളിച്ചു വരുത്തിയായിരുന്നു ഗൾഫ് രാജ്യങ്ങളുടെ അതൃപ്തി പ്രകടനം. ഇക്കാര്യത്തിൽ ഗൾഫ് രാജ്യങ്ങളെ മറുപടി അറിയിച്ച ഇന്ത്യ, മതേതരത്വം ഇന്ത്യയുടെ മുഖമുദ്രയാണെന്ന് വ്യക്തമാക്കി. ചില സ്വകാര്യ വ്യക്തികൾ നടത്തിയ പരാമർശങ്ങൾ ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യത്തിന്റെ ഭാഗമല്ല. ഇതേ വിഷയത്തിൽ ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒ ഐ സിയുടെ നിലപാടിനെ ഇന്ത്യ രൂക്ഷമായ ഭാഷയിൽ അപലപിച്ച് തള്ളി. ഇടുങ്ങിയ ചിന്തയാണ് ഒ ഐ സിയുടേതെന്ന് വിദേശകാര്യ മന്ത്രാലയം വിമർശിച്ചു. പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്കും ശക്തമായ മറുപടിയാണ് ഇന്ത്യ നൽകിയത്. പ്രവാചകനെതിരായ വിവാദ പരാമർശത്തിൽ ഇന്ത്യക്കെതിരെ ഷഹബാസ് ഷെരീഫ് നടത്തിയ പ്രസ്താവന അപഹാസ്യമാണെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പരിഹസിച്ചു. ന്യൂനപക്ഷാവകാശങ്ങൾ പൂർണ്ണമായി ലംഘിക്കുന്ന പാകിസ്ഥാൻ സ്വന്തം രാജ്യത്തെ സാഹചര്യം തിരുത്താൻ ശ്രമിക്കണമെന്ന് ഇന്ത്യ നിർദ്ദേശിച്ചു. മറുവശത്ത് സർക്കാർ ക്ഷമാപണം നടത്തണമെന്ന ഖത്തറിന്റെ നിലപാടിന് പിന്നാലെ മോദി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി രംഗത്തെത്തി. നരേന്ദ്രമോദിയുടെ 8 വർഷത്തെ ഭരണത്തിനിടയിൽ ഭാരതമാതാവിന് അപമാനഭാരത്താൽ തലകുനിക്കേണ്ടി വന്നുവെന്നാണ് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ട്വിറ്റ്. ചൈനയ്ക്ക് മുന്നിൽ ലഡാക്കിലും യു എസിന് മുന്നിൽ ക്വാഡ് കൂട്ടായ്മയിലും യുക്രൈൻ അധിനിവേശത്തിൽ റഷ്യയ്ക്ക് മുൻപിലും നരേന്ദ്രമോദി കീഴടങ്ങി. സമാനമായി സർക്കാർ ഖത്തർ പോലെയുള്ള ചെറു രാജ്യങ്ങൾക്ക് മുൻപിലും സാഷ്ടാംഗം പ്രണമിക്കുകയാണെന്നും സുബ്രഹ്മണ്യൻ സ്വാമി വിമർശിച്ചു. ആർ രാധാകൃഷ്ണൻ, 24, ഡൽഹി. പ്രവാചകൻ മുഹമ്മദ് നബിക്കെതിരെ ബി ജെ പി നേതാവ് നൂപുർ ശർമ്മ നടത്തിയ അപകീർത്തി പരാമർശത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി സൗദി അറേബ്യയും ജി സി സി സെക്രട്ടേറിയറ്റും ഒ ഐ സിയും. എല്ലാ മതങ്ങളെയും വിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്ന നിലപാടാണ് സൗദിയുടേതെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അന്തസ്സും അവകാശങ്ങളും സംരക്ഷിക്കണമെന്ന് ജി സി സി സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു. മുഹമ്മദ് നബിക്കെതിരെ ബി ജെ പി വക്താവ് നൂപുർ ശർമ്മ നടത്തിയ അപകീർത്തി പരാമർശത്തിൽ അറബ് രാജ്യങ്ങളിൽ പ്രതിഷേധം ശക്തമാകുകയാണ്. എല്ലാ വിശ്വാസങ്ങളെയും മതങ്ങളെയും മതചിഹ്നങ്ങളെയും ബഹുമാനിക്കണമെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. വിശ്വാസ വൈവിധ്യങ്ങളെ ബഹുമാനിക്കുന്ന നിലപാടാണ് സൗദിക്കുള്ളത് എന്ന് വ്യക്തമാക്കിയ മന്ത്രാലയം വിവാദ പ്രസ്താവന നടത്തിയ ബി ജെ പി നേതാവിനെതിരെ പാർട്ടി സ്വീകരിച്ച നിലപാടിനെ സ്വാഗതം ചെയ്തു. ജി സി സി സെക്രട്ടേറിയറ്റും വിവാദ പരാമർശത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഇന്ത്യയിൽ ഇസ്ലാം മതത്തോടുള്ള വിദ്വേഷം വർദ്ധിച്ചു വരികയാണെന്ന് ശിരോവസ്ത്രം നിരോധിച്ച സംഭവം ചൂണ്ടിക്കാട്ടി ജി സി സി സെക്രട്ടറി ജനറൽ നായിഫ് അൽ ഹജ്റാഫ് പറഞ്ഞു. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ സുരക്ഷയും അവകാശങ്ങളും അന്തസ്സും സർക്കാർ ഉറപ്പുവരുത്തണമെന്നും അവരുടെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒ ഐ സിയും വിവാദ പരാമർശത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. നേരത്തെ ഖത്തർ, കുവൈത്ത്, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളും വിവാദ പരാമർശത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. വിവാദ പരാമർശത്തിന് പിന്നാലെ നൂപുറിനെ ബി ജെ പി ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. 24, ജിദ്ദ. ഭക്ഷ്യവിഷബാധ പരാതിയെ തുടർന്ന് സംസ്ഥാനത്തെ സ്കൂളുകളിൽ വിവിധ വകുപ്പുകളുടെ സംയുക്ത പരിശോധനകൾ തുടങ്ങി. ഭക്ഷ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും കോഴിക്കോട്ടും തിരുവനന്തപുരത്തും സ്കൂളുകളിലെ പാചകപ്പുര സന്ദർശിച്ചു. ഉച്ചഭക്ഷണ ക്രമീകരണത്തിൽ അമ്മമാരും ജനപ്രതിനിധികളും ഇടപെടണമെന്ന് മന്ത്രി ജിയാ നറിൽ ആവശ്യപ്പെട്ടു. കുട്ടികളുടെ ആരോഗ്യമാണ് സർക്കാരിന് മുഖ്യമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും പ്രതികരിച്ചു. എന്നാൽ വിദ്യാലയങ്ങളിലെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ എന്ത് ചെയ്തു എന്ന ചോദ്യവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഭക്ഷ്യവിഷബാധ റിപ്പോർട്ട് ചെയ്തതോടെയാണ് മന്ത്രിമാർ തന്നെ പരിശോധനയ്ക്ക് നേരിട്ടിറങ്ങിയത്. കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ ഗവൺമെന്റ് യു പി സ്കൂളിലും സെന്റ് വിൻസെന്റ് കോളനി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും മന്ത്രി ജി ആർ അനിൽ പരിശോധന നടത്തി. കുട്ടികളെ അഭിസംബോധന ചെയ്ത് പരാതികൾ ഉണ്ടോയെന്നും ചോദിച്ചു. വിഷയത്തെ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നതെന്നും ഭക്ഷ്യവിഷബാധ ഉണ്ടായ സ്ഥലങ്ങളിലെ ലാബ് പരിശോധനാ ഫലം ലഭിച്ച ശേഷം നടപടി ഉണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇത്തരം ജനപ്രതിനിധികളും ബന്ധപ്പെട്ട വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും എല്ലാ ദിവസവുമല്ല, അപൂർവമായിട്ടാണെങ്കിലോ അല്ലെങ്കിൽ ഇടയ്ക്ക് ഒരു 6 മാസം ഒരിക്കൽ നമ്മുടെ എൽ പി സ്കൂളുകൾ സന്ദർശിച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ പരിഹരിച്ച് പോകണമെന്നാണ് ഗവൺമെൻറ് കാണുന്നത്. അമ്മമാർ ഈ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതിന് കൂടെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം അമ്മമാർ നേരിട്ട് ഈ പാചകത്തിൻ്റെയും ഇതിൻ്റെ അവസ്ഥയൊക്കെ അറിയാൻ കഴിയും. പൂജപ്പുര യു പി സ്കൂളിലെത്തിയ മന്ത്രി വി ശിവൻകുട്ടി കുട്ടികൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചു. എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും സ്കൂളുകളിലെ പരിശോധന കർശനമാക്കുമെന്നും മന്ത്രി അറിയിച്ചു. എല്ലാ കേരള സംസ്ഥാനത്തുള്ള എല്ലാ സ്ഥലത്തും പ്രിൻസിപ്പൽ അല്ലെങ്കിൽ പിന്നെ പ്രഥമാധ്യാപകൻ കൺവീനറായിട്ടുള്ള ഉച്ചഭക്ഷണ പിന്നെ കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത് നമ്മൾ വളരെ ജാഗ്രത പുലർത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ കൂടി യോഗവും ഇന്നത്തെ
ഉദ്യോഗസ്ഥന്മാരുടെ സ്കൂൾ സന്ദർശനവും ഒക്കെ തന്നെ നല്ല ജാഗ്രത പുലർത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം സർക്കാർ നടപടിയിൽ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തി. ജനപ്രതിനിധികൾ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച ഭക്ഷ്യ വിഷബാധ ഇല്ലാതാവോ? അപ്പൊ എന്തുകൊണ്ടാണ് ഭക്ഷ്യ വിഷബാധ ഉണ്ടായിരിക്കുന്നത്? സ്കൂളുകളിലേക്ക് കൊടുത്തിരിക്കുന്ന സാധനങ്ങൾ നിലവാരം കുറഞ്ഞ സാധനങ്ങളാണോ? തുച്ഛമായ വിലയ്ക്ക് വാങ്ങിയ സാധനങ്ങളാണോ? അതിന്റെ പുറകിൽ അഴിമതി നടന്നിട്ടുണ്ടോ? ഇതെല്ലാം അന്വേഷിക്കണം. ഇതിനിടയിൽ നെയ്യാറ്റിൻകരയിലെ സ്കൂളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിൽ വൃത്തിഹീനമായ തറയിൽ അരി സൂക്ഷിച്ചിരിക്കുന്നതായി കണ്ടെത്തി. ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനൊപ്പം പഴയ പാത്രങ്ങൾ മാറ്റാനും പാചകപ്പുര വൃത്തിയായി സൂക്ഷിക്കാനും പാചക തൊഴിലാളികൾക്ക് ബോധവൽക്കരണം നൽകാനും എല്ലാ ജില്ലകളിലും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം ബ്യൂറോയ്ക്കൊപ്പം 24 കോഴിക്കോട്. പരിസ്ഥിതി ലോല മേഖലാ വിഷയത്തിൽ സുപ്രീംകോടതി പുറപ്പെടുവിച്ച വിധിയെ നിയമപരമായി മറികടക്കാൻ ശ്രമിക്കുമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ. സർക്കാർ ജനങ്ങൾക്കൊപ്പമാണ്, കേന്ദ്ര സർക്കാരിനെ സമീപിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സുപ്രീംകോടതി വിധി ജനങ്ങളെ ബാധിക്കുമെന്ന ആശങ്ക കേന്ദ്രത്തെ ധരിപ്പിച്ചുവെന്ന് ഡീൻ കുര്യാക്കോസ് എം പി അറിയിച്ചു. സംരക്ഷിത വനമേഖലകളുടെ അതിർത്തിക്ക് ചുറ്റും 1 കിലോമീറ്റർ പരിസ്ഥിതി ലോല മേഖലയാക്കണമെന്ന സുപ്രീംകോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ജനങ്ങളുടെ ആശങ്കക്ക് അടിസ്ഥാനമുണ്ടെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ. ഇളവിനായി സംസ്ഥാനങ്ങൾക്ക് എംപവേർഡ് കമ്മിറ്റിയെയും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തെയും സമീപിക്കാമെന്ന് കോടതി വിധിയിലുണ്ട്. അതനുസരിച്ച് കേന്ദ്ര സർക്കാരിനെ സമീപിക്കും. 1 ആഴ്ചക്കകം നടപടികൾ തുടങ്ങുമെന്നും മന്ത്രി. ഈ വിഷയത്തിൽ കേരളത്തിലെ സർക്കാർ ജനങ്ങളോടൊപ്പമാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ വിഷയം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിലുള്ള വിധിന്യായവുമായി ബന്ധപ്പെട്ട് നിയമപരമായും മറ്റു കാര്യങ്ങളിൽ രാഷ്ട്രീയമായും എങ്ങനെയാണ് ഇടപെടാൻ കഴിയുക എന്നാണ് ആലോചിക്കുന്നത്. തുടർ നടപടികളെക്കുറിച്ച് ആലോചിക്കാൻ പ്രത്യേക സംഘത്തെയും നിയോഗിക്കും. വിഷയത്തിൽ സർക്കാർ ഒത്തുകളിക്കുന്നുവെന്ന ആരോപണം ശരിയല്ലെന്നും മന്ത്രി. ഡ്രാഫ്റ്റ് വരുമ്പോൾ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടെന്ന് കൽപ്പറ്റ എം എൽ എ ടി സിദ്ദിഖ് ആരോപിച്ചു. ഇപ്പോൾ തീരുമാനം വന്നതിന് ശേഷം അതിന്റെ പിറകെ ഓടുന്ന ജോലിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അർത്ഥം വരുന്നതിന് മുമ്പ് സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന മോണിറ്ററിംഗും ജാഗ്രതയും സംസ്ഥാന സർക്കാരിന് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അതിനർത്ഥം. കേരളത്തിന്റെ ആശങ്ക കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയെ നേരിൽ അറിയിച്ചുവെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. നിലവിലുള്ള പ്രൊട്ടക്റ്റഡ് ഫോറസ്റ്റിനപ്പുറത്തേക്ക് വനത്തിന്റെ വിസ്തൃതി വർദ്ധിക്കാൻ പോകുന്ന ഒരു സ്ഥിതിയായിരിക്കും ഈ കാര്യത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള നമ്മുടെ ആശങ്കയോട് 100% കേന്ദ്രമന്ത്രി യോജിക്കുകയുണ്ടായി. അതുകൊണ്ട് ഈ അപ്രായോഗികമായ വിധി നടപ്പിലാക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് തേടുമെന്ന് അദ്ദേഹം എനിക്ക് വാക്കാൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 കോഴിക്കോട്. സംരക്ഷിത വനമേഖലയ്ക്ക് ചുറ്റും 1 കിലോമീറ്റർ പരിസ്ഥിതി ലോല മേഖലയാക്കണമെന്ന സുപ്രീംകോടതി ഉത്തരവിനെതിരെ ഹൈറേഞ്ച് സംരക്ഷണ സമിതി. ഉത്തരവ് പരിസ്ഥിതി സംഘടനകളും വനംവകുപ്പും നടത്തുന്ന ഗൂഢനീക്കങ്ങളുടെ ഭാഗമാണ്. വിധിയെ ശക്തമായി എതിർക്കുമെന്ന് ഹൈറേഞ്ച് സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു. പരിസ്ഥിതി ലോല മേഖലയാക്കുന്നതുമായി ബന്ധപ്പെട്ട സുപ്രീംകോടതിയുടെ ഇപ്പോഴത്തെ വിധി അംഗീകരിക്കാൻ കഴിയില്ല. സംസ്ഥാന സർക്കാർ പ്രസ്താവന നടത്തിയാൽ പോരാ, വിധി നടപ്പിലാക്കാൻ പറ്റില്ലെന്ന നിലപാടെടുക്കണം. അല്ലാത്ത പക്ഷം കസ്തൂരിരംഗൻ സമരത്തേക്കാൾ വലിയ കർഷക സമരത്തിന് സംസ്ഥാനം സാക്ഷിയാകുമെന്ന് ഹൈറേഞ്ച് സംരക്ഷണ സമിതി പ്രസ്താവന നടത്തി. കേന്ദ്ര സർക്കാർ കോടതി വിധി മറികടക്കാൻ പുതിയ നിയമമുണ്ടാക്കണം. കേരളത്തിൽ നിന്നുള്ള എംപിമാർ ഒരുമിച്ച് വിഷയത്തിൽ പ്രക്ഷോഭം നടത്തണമെന്നും സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ ആവശ്യപ്പെട്ടു. ഈ ജില്ലയുടെ മുഴുവൻ ഭാഗവും ഈ ഉത്തരവ് നടപ്പായാൽ വനമേഖലയ്ക്ക് ചുറ്റുമുള്ള ബഫർ സോണായി മാറും. ഇവിടെ നിശ്ചലാവസ്ഥ സൃഷ്ടിക്കപ്പെടും. ജനങ്ങൾ വല്ലാത്ത പ്രതിസന്ധിയിലാവും. അതുകൊണ്ട് ഒരു കാരണവശാലും സുപ്രീംകോടതി വിധി അംഗീകരിക്കാൻ കഴിയില്ല. ഈ വിധി മറികടക്കാനുള്ള ശക്തമായ നീക്കം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്ത് ഉണ്ടാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. വിഷയത്തിൽ ഉടൻ തീരുമാനമുണ്ടായില്ലെങ്കിൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതി സമരം തുടങ്ങുമെന്ന മുന്നറിയിപ്പും നൽകി. ഉത്തരവ് നടപ്പിലാക്കിയാൽ ഇടുക്കി ജില്ലയുടെ മുഴുവൻ ഭാഗവും ബഫർ സോണാകും. ഇത് ഇടുക്കിയെ ഇല്ലാതാക്കുമെന്നും ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുവരക്കൽ പറഞ്ഞു. 24 ഇടുക്കി. വാർത്താ സന്ധ്യയിലേക്ക് ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. 18 അയിരൂരിൽ ആറ്റിൽ ചാടി ആനയെ കരകയറ്റി. അയിരൂരിലെ ആനപ്രേമികൾ പാട്ടത്തിനെടുത്ത സീത എന്ന ആനയാണ് ഇടഞ്ഞത്. ശ്യാംകുമാർ ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ശ്യാം, കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി പെടാപ്പാട് പെടുകയാണ്. ഇപ്പോൾ ആന കയറിൽ കയറിയോ?
അനുജ, അതൊരു പോസിറ്റീവായിട്ട് ആ ഒരു ആന കരകയറിയതിനെ എടുക്കണ്ട. കാരണം ഇവിടെ നിന്ന് മൂക്കന്നൂർ ഭാഗത്തേക്കാണ് ആന നദിയിലൂടെ ഓടിക്കയറിയത്. പാപ്പാമാർ മണിക്കൂറുകൾ ശ്രമിച്ച ശേഷമാണ് അത് കയറിയിരിക്കുന്നത്. പക്ഷേ അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആനയെ എങ്ങോട്ടാണ് ഓടിയതെന്ന് നമുക്ക് ദൃശ്യങ്ങൾ പോലും കാണാൻ സാധിക്കില്ല. നദിയുടെ മറുകരയാണ് ആന പോയിരിക്കുന്നത്. അവിടെ ഒരുപാട് വീടുകളുള്ള പ്രദേശത്തേക്കാണ് ആന ഓടിക്കയറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും വ്യക്തമല്ല. ഏതായാലും പാപ്പാമാരും പുറകെ തന്നെ നീന്തിയും ആനയുടെ പുറകെ ഓടിയുമൊക്കെ പാപ്പാമാരും നീങ്ങിയിട്ടുണ്ട്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരടക്കം ഇപ്പോഴും അപ്പുറത്തെ സൈഡിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പോലീസ് അവിടെ എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും ആന കരയിലേക്ക് കയറിയിരിക്കുന്നു. വെള്ളത്തിൽ നിന്ന് വലിയൊരു അപകടം ഒഴിവായത് ഇരുട്ടുന്ന മുമ്പ് ആന കരയിൽ കയറിയിരിക്കുന്നു. പക്ഷേ അതിലേറ്റവും വലിയ ഘടകം ആ പ്രദേശത്ത് നിരവധി വീടുകളുള്ള സ്ഥലമാണ്. ആന കരയിലേക്ക് കയറി എങ്ങോട്ടാണ് നീങ്ങിയത് എന്നുള്ളത് വലിയ പ്രാധാന്യമുള്ള ഘടകമാണ്. കാരണം വീടുകളുള്ള മേഖലയിലാണെങ്കിൽ അവിടെ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. ആ പ്രദേശത്ത് കയറി ആന എങ്ങോട്ട് പോയി എന്നുള്ളതും ഒരു പ്രശ്നമാണ്. സ്വാഭാവികമായും ഇവിടെ നമുക്ക് ദൃശ്യങ്ങൾ കാണാവുന്ന പോലെ ഇവിടെ ഇന്ന് ആളുകളെല്ലാം അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആ മറുകരയിലും നേരത്തെ ആളുകളുണ്ടായിരുന്നു. അവരെല്ലാവരും അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്. ഈ ആന എങ്ങോട്ട് പോയി എന്നുള്ളതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതിനെ കരയിൽ വെച്ച് ഏറ്റവും വേഗത്തിൽ തളയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇരുട്ടുന്ന ഈ സാഹചര്യത്തിൽ കാര്യങ്ങൾ ഒരു പക്ഷെ കൈവിട്ട് പോകും. എനിക്ക് തോന്നുന്നു ആ കരയിൽ കയറിയ പമ്പയിലെ ആ മണൽപ്പുറത്തിന്റെ ആ ഭാഗത്തായിട്ടാണ് ആന കര കയറിയിരിക്കുന്നു. പക്ഷേ അത് എങ്ങോട്ടേക്കാണ് നീങ്ങിയിരിക്കുന്നത് എന്നതിൽ അവ്യക്തതയുണ്ട്. ഒരല്പം ആശങ്കയിലാണ് ഇപ്പോൾ നാട്ടുകാരും പാപ്പാന്മാരും. ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്. KSRTC 30 crore അനുവദിച്ച സർക്കാർ. എന്നാൽ ഈ തുക മതിയാകില്ലെന്നും ശമ്പള വിതരണം വൈകുമെന്നും KSRTC മാനേജ്മെന്റ് അറിയിച്ചു. ശമ്പള വിതരണത്തിനാകെ വേണ്ടത് 83 crore. തിരുവനന്തപുരത്ത് നിന്ന് VA ഗിരീഷ് വിവരങ്ങളുമായി. ഗിരീഷ്, സ്ഥിരമായി നമ്മൾ കേൾക്കാറുള്ളതാണ് ഈ 30 crore കണക്ക്. ഇക്കുറിയും 30 crore അനുവദിച്ചിരിക്കുകയാണോ സർക്കാർ? അനുജ, KSRTCയിലെ ശമ്പള വിതരണത്തിലുള്ള പ്രതിസന്ധി മറികടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് 30 crore ഈ മാസം അനുവദിച്ചത്. കഴിഞ്ഞ മാസങ്ങളിലെല്ലാം ഇത്തരത്തിൽ 30 crore വീതം സർക്കാർ അനുവദിച്ചിരുന്നു. ബാക്കി തുക കണ്ടെത്തേണ്ടത് മാനേജ്മെൻ്റാണ്. ഇക്കാര്യം സർക്കാർ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. 30 crore അപ്പുറത്തേക്ക് കൂടുതൽ തുക നൽകാനാകില്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ ധനകാര്യ വകുപ്പിൻ്റെയും നിലപാട്. എന്നാൽ മാനേജ്മെൻ്റ് ആകട്ടെ, ഇന്ന് 83 crore വേണം ശമ്പളം വിതരണം ചെയ്യുന്നതിന് എന്നുള്ളതാണ് മാനേജ്മെൻ്റ് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ സർക്കാർ അനുവദിച്ച സഹായം കൊണ്ട്, ധനസഹായം കൊണ്ട് ഈ ശമ്പള വിതരണം നടത്താൻ കഴിയില്ല എന്നുള്ളതാണ് മാനേജ്മെൻറ്റ് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ 193 crore കഴിഞ്ഞ മാസം KSRTCക്ക് വരുമാനമായി ലഭിച്ചിരുന്നു. എന്നാൽ ഇതിൽ ഏറിയ പങ്കും പലിശ ഇനത്തിൽ തിരികെ അടയ്ക്കുന്നതിനാണ് KSRTCക്ക് വേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് KSRTC എന്നുള്ളതാണ് മാനേജ്മെൻറ്റ് വ്യക്തമാക്കുന്നത്. ഏതായാലും ഇന്ന് ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് ഭരണ പ്രതിപക്ഷ സംഘടനകൾ ചീഫ് ഓഫീസിന് മുൻപിൽ സത്യാഗ്രഹ സമരവും ഉൾപ്പെടെയുള്ളവ, ധർണ സമരം ഉൾപ്പെടെയുള്ളവ തുടങ്ങിയിരുന്നു. ഇതിന് പിന്നാലെ ാണ് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ മാസത്തെ പോലെ തന്നെ 30 crore ശമ്പള വിതരണത്തിനായി അനുവദിച്ചത്. അനുജ, KSRTCക്ക് 30 crore സർക്കാർ അനുവദിച്ചിരിക്കുന്നു. എന്നാൽ ഈ തുക അപര്യാപ്തമാണ്, ആകെ വേണ്ടത് 83 crore. പ്രതിസന്ധി തുടരുമെന്ന സൂചനയാണ് ഇത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പോപ്പുലർ ഫ്രണ്ട് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. ആലപ്പുഴ വിദ്വേഷ മുദ്രാവാക്യത്തിന്റെ പേരിൽ നേതാക്കളെ വേട്ടയാടുന്നു എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. RSS തിരക്കഥയ്ക്കനുസരിച്ചുള്ള നടപടികൾ കേരള പോലീസ് ഇനിയും തുടർന്നാൽ അതിശക്തമായ സമരപരിപാടികളിലേക്ക് കടക്കുമെന്ന് പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ വ്യക്തമാക്കി. ആലപ്പുഴയിലെ മുദ്രാവാക്യത്തിന്റെ പേരിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന നേതാക്കളടക്കം 30-ലധികം പേർക്കെതിരെയാണ് പോലീസ് നടപടി സ്വീകരിച്ചത്. എന്നാൽ സമാനമായ മറ്റു കേസുകളിൽ പോലീസ് പക്ഷപാതിത്വം കാണിക്കുന്നതായാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ ആരോപണം. ഇടതുപക്ഷത്തിന്റെ ആഭ്യന്തര വകുപ്പ് RSS തിരക്കഥയ്ക്കനുസരിച്ചുള്ള നടപടികൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് പോപ്പുലർ ഫ്രണ്ട് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. 1000-ലധികം പേർ പങ്കെടുത്ത പ്രതിഷേധ മാർച്ച് ദേവസ്വം ബോർഡ് ജംഗ്ഷനിൽ പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് ഭേദിക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മിനിറ്റുകളോളം പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പിന്തിരിയാൻ പ്രവർത്തകർ തയ്യാറായില്ല. കൂടുതൽ പ്രവർത്തകർ പ്രതിഷേധത്തിന്റെ മുൻനിരയിലേക്ക് എത്തുകയും ചെയ്തു. ഇതോടെ പോലീസ് നിരവധി തവണ ടിയർ ഗ്യാസും ഗ്രനേഡും പ്രയോഗിച്ചു. പ്രവർത്തകർ പിന്തിരിയാൻ തയ്യാറാകാതെ വന്നതോടെ ദേവസ്വം ബോർഡ് ജംഗ്ഷനിൽ ഏറെ നേരം സംഘർഷാന്തരീക്ഷമായിരുന്നു. സംഘടനയ്ക്കും നേതാക്കൾക്കുമെതിരായ ഏകപക്ഷീയ നടപടി പോലീസ് അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുമെന്ന നേതാക്കളുടെ മുന്നറിയിപ്പ്. തിരുവനന്തപുരം.
സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാടിൽ രഹസ്യമൊഴി നൽകിയതിനു ശേഷം സ്വപ്ന സുരേഷ് ഇപ്പോൾ പുറത്തേക്ക് വന്ന് മാധ്യമങ്ങളോട്. 12 മണിക്ക് ഞാൻ ഇവിടെ വരും, നിങ്ങളോട് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നാളെ സംസാരിക്കാം. അതെ, ജീവന് ഭീഷണിയുണ്ട്, അതുകൊണ്ട് മാത്രമാണ് കോടതിയിൽ അത് അറിയിച്ചിട്ട് സ്റ്റേറ്റ്മെന്റ് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നത്. പല രീതിയിലുണ്ട്, അത് ഞാൻ നാളെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് സംസാരിക്കാം. ഓക്കെ, താങ്ക് യു. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാടിൽ രഹസ്യമൊഴി നൽകിയതിനു ശേഷം പുറത്തിറങ്ങി വന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. നാളെ കൂടുതൽ വിശദമായി സംസാരിക്കാമെന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. വാർത്താസന്ധ്യ തുടരും. കുട്ടികളെ കൊണ്ട് പോലും വിദ്വേഷ മുദ്രാവാക്യം വിളിപ്പിക്കുന്നതിൽ ആശങ്ക അറിയിച്ചു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇത് അപകടകരമാണ്, കേരളത്തിൽ സമാധാന സാമൂഹ്യ അന്തരീക്ഷം ഇതിലൂടെ തകരുകയാണെന്ന് ഗവർണർ പറഞ്ഞു. ഇത്തരം ശ്രമങ്ങൾ വിജയിക്കില്ലെന്നും കേരളത്തിലേത് മാതൃകാ സമൂഹമാണെന്നും ഗവർണർ ഡൽഹിയിൽ പറഞ്ഞു. He speaks language which is offensive to the other. Nobody in Kerala does it. But now suddenly people have appeared on the scene where they are training young children to speak language which is inflammatory. That makes me anxious. Not that these are going to succeed, but what kind of forces are behind them? വിദ്വേഷ പ്രസംഗ കേസിൽ മുൻ എം എൽ എ പി സി ജോർജിന്റെ ഇന്നത്തെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. പനിയായതിനാൽ ഇന്ന് ശബ്ദ സാമ്പിൾ എടുക്കാനായില്ല, ഒരു ദിവസം കൂടി അതിനായി വരണമെന്ന് പോലീസ് അറിയിച്ചു. പകപോക്കലാണ് നിലവിൽ നടക്കുന്നതെന്നും മുഖ്യമന്ത്രിയും വി ഡി സതീശനും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണ് കേസെന്നും പി സി ജോർജ് പ്രതികരിച്ചു. രാവിലെ അഭിഭാഷകർക്കൊപ്പമാണ് ചോദ്യം ചെയ്യലിന് പി സി ജോർജ് എത്തിയത്. പനിയാണെന്നും പക്ഷേ ഹാജരായില്ലെങ്കിൽ ചോദ്യം ചെയ്യലിൽ നിന്നുള്ള ഒളിച്ചോടലായി വ്യാഖ്യാനിക്കപ്പെടുമെന്നതിനാലാണ് എത്തിയതെന്നും പി സിയുടെ പ്രതികരണം. ഫോർട്ട് എ സിയുടെ നേതൃത്വത്തിൽ 11:30 ആരംഭിച്ച ചോദ്യം ചെയ്യൽ 1.5 മണിക്കൂർ നീണ്ടു. പി സി ജോർജിന് പനിയായതിനാൽ ഇന്ന് ശബ്ദ സാമ്പിൾ എടുക്കാനായില്ല, ഒരു ദിവസം കൂടി അതിനായി വരണമെന്ന് പോലീസ് അറിയിച്ചു. ചിത്രാഞ്ജലി സ്റ്റുഡിയോ, ആകാശവാണി എന്നിവിടങ്ങളിൽ ഇതിനായി സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഞാൻ മതസ്പർദ്ധ വർദ്ധിക്കുന്ന ഒരു കാര്യം ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയുമില്ല. ഒരു വോയിസ് ടെസ്റ്റ് വേണ്ടി ഒരു ദിവസം കൂടെ വരാം, അത്രേ ഉള്ളൂ. അതേസമയം പി സി ജോർജിന്റെ വിവാദ പ്രസംഗത്തിന് പിന്നിൽ ബാഹ്യ ഇടപെടലോ ഗൂഢാലോചനയോ ഉണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചും ചോദ്യങ്ങളുണ്ടായി. നേരത്തെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഫോർട്ട് പോലീസ് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും പി സി ജോർജ് ഹാജരായിരുന്നില്ല. ആരോഗ്യ പ്രശ്നങ്ങളും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാനുള്ളതും ചൂണ്ടിക്കാട്ടി ഹാജരാകാൻ കഴിയില്ലെന്ന് മറുപടി നൽകുകയായിരുന്നു. തുടർന്നാണ് വീണ്ടും നോട്ടീസ് അയച്ചത്. എസ് ശ്രീകാന്ത്, 24, തിരുവനന്തപുരം. കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ വനിതാ അന്തേവാസി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. യുവതിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അടിക്കടിയുണ്ടാകുന്ന സുരക്ഷാ വീഴ്ചയുടെ പശ്ചാത്തലത്തിൽ പോലീസ് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പരിശോധന നടത്തി. 3 ദിവസത്തിനകം ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകുമെന്ന് പോലീസ് അറിയിച്ചു. ഇന്ന് ഉച്ചയ്ക്കാണ് വനിതാ ബ്ലോക്കിലെ 5-ാം വാർഡിൽ 30-കാരിയായ അന്തേവാസി തൂങ്ങിമരിക്കാൻ ശ്രമിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പോലീസ് പരിശോധന നടത്തിയ ഏതാണ്ട് അതേ സമയത്ത് തന്നെയാണ് അന്തേവാസിയുടെ ആത്മഹത്യാ ശ്രമം. നേരത്തെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് പുറത്തുകടന്ന റിമാൻഡ് പ്രതിയായ അന്തേവാസി വാഹനാപകടത്തിൽ മരിച്ചിരുന്നു. മറ്റൊരു അന്തേവാസി ആശുപത്രിക്കുള്ളിൽ ആത്മഹത്യ ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതി പോലീസിനോട് റിപ്പോർട്ട് തേടിയത്. 3 അസിസ്റ്റന്റ് കമ്മീഷണർമാരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ആരോഗ്യ കേന്ദ്രത്തിൽ സുരക്ഷാ ജീവനക്കാരുടെ എണ്ണം കുറവാണെന്ന് പോലീസ് ആവർത്തിക്കുന്നു. ചുറ്റുമതിലിന്റെ ഉയരം വർദ്ധിപ്പിക്കണം, ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റണം തുടങ്ങിയ നിർദ്ദേശങ്ങളും പോലീസ് സമർപ്പിക്കും. 3 ദിവസത്തിനകം കോടതിക്ക് റിപ്പോർട്ട് നൽകും. അത് ഗൗരവമായി കണ്ടതുകൊണ്ടാണ് സർക്കാരും ഹൈക്കോടതിയും ഒക്കെ ഗൗരവമായി കണ്ടതുകൊണ്ടാണ് ഇത്തരം ഒരു തീരുമാനത്തിന് പോകുന്നത്. അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള നടപടി എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നത് നോക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ജില്ലാ ജഡ്ജും നേരത്തെ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. മാസങ്ങൾക്ക് മുൻപ് വനിതാ അന്തേവാസികൾ തമ്മിലുള്ള സംഘർഷത്തിനിടെ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് സർക്കാർ അന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഫലം കണ്ടില്ല. താൽക്കാലിക നിയമനങ്ങൾ പൂർത്തിയാക്കിയെന്നും കൂടുതൽ സുരക്ഷാ ജീവനക്കാരെ വേണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുമാണ് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ വിശദീകരണം. 24, കോഴിക്കോട്. കോഴിക്കോട് മാനസികാരോഗ്യ കേന്ദ്രം സൂപ്രണ്ടിന്റെ സസ്പെൻഷൻ നടപടി പുനഃപരിശോധിക്കുമെന്ന് ആരോഗ്യമന്ത്രി ഉറപ്പ് നൽകിയതായി കെ ജി എം ഒ എ. ഇന്നത്തെ ചർച്ചയിലാണ് മന്ത്രി നിലപാട് അറിയിച്ചത്. പ്രതിഷേധ പരിപാടി താത്കാലികമായി നിർത്തിയെന്നും കെ ജി എം ഒ എ അറിയിച്ചു.
കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലെ സൂപ്രണ്ടിനെ സസ്പെൻഡ് ചെയ്തതു മുതൽ കെ ജി എമ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം തുടരുകയായിരുന്നു. ഇന്ന് ജില്ലയിലെ സ്പെഷ്യാലിറ്റി ഒപികൾ ബഹിഷ്കരിച്ചു. സസ്പെൻഷൻ പിൻവലിച്ചില്ലെങ്കിൽ നാളെ കൂട്ടവധിയെടുത്ത് പ്രതിഷേധിക്കാനായിരുന്നു ഡോക്ടേഴ്സിന്റെ തീരുമാനം. ഇതിനിടെ കെ ജി എമ്മയെ ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിലാണ് സൂപ്രണ്ടിന്റെ സസ്പെൻഷൻ നടപടി പുനഃപരിശോധിക്കുമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയത്. ആരോഗ്യവകുപ്പ് ഡയറക്ടറോട് വിശദമായ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി ചർച്ചയിൽ വ്യക്തമാക്കി. തുടർന്ന് കഴിഞ്ഞ 3 ദിവസമായി കുതിരവട്ടം മാനസിക രോഗാശുപത്രിയിൽ തുടരുന്ന ഒപി ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടികൾ താൽക്കാലികമായി നിർത്തിവെച്ചതായി കെ ജി എംഒയെ അറിയിച്ചു. കുതിരവട്ടത്ത് ചികിത്സയിലുണ്ടായിരുന്ന റിമാൻഡ് പ്രതി ചുവര് തുളച്ച് പുറത്ത് കടന്ന് ബൈക്ക് മോഷ്ടിച്ചു പോകവേ വാഹനാപകടത്തിൽ മരിച്ച സംഭവത്തിലാണ് സൂപ്രണ്ട് കെ സി രമേശിനെ ആരോഗ്യമന്ത്രി ഇടപെട്ട് സസ്പെൻഡ് ചെയ്തത്. സ്ഥാനക്കയറ്റം ലഭിച്ച് വിരമിക്കാൻ ആഴ്ചകൾ മാത്രം ബാക്കിയുള്ള സൂപ്രണ്ടിന് മേൽ മറ്റ് വകുപ്പുകൾക്കുണ്ടായ വീഴ്ച അടിച്ചേൽപ്പിക്കുകയായിരുന്നുവെന്നാണ് സംഘടനകൾ പറയുന്നത്. 24 കോഴിക്കോട്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാവ് ജോണി നെല്ലൂരിനെ കുരുക്കി ശബ്ദരേഖ പുറത്ത്. സ്റ്റേറ്റ് കാറും കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനവും തന്നാൽ പാർട്ടി മാറാൻ തയ്യാറാണെന്ന് ജോണി നെല്ലൂർ പറയുന്നതാണ് ശബ്ദരേഖ. UDF സെക്രട്ടറി കൂടിയായ ജോണി നെല്ലൂർ മുന്നണി മാറാൻ ഇടപെടണമെന്ന് കേരള കോൺഗ്രസ് എം നേതാവ് ഹഫീസിനോട് അഭ്യർത്ഥിക്കുന്ന ശബ്ദരേഖയാണ് പ്രചരിക്കുന്നത്. എന്നാൽ ശബ്ദരേഖ തന്റേതല്ലെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ജോണി നെല്ലൂർ 24 പറഞ്ഞു. കേരള കോൺഗ്രസ് എമ്മും ചർച്ചകൾ സംബന്ധിച്ച വാർത്ത നിഷേധിച്ചു. LDFൽ ചേരാൻ ജോണി നെല്ലൂർ വിലപേശിയെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. തിരുവനന്തപുരത്തു നിന്നുള്ള കേരള കോൺഗ്രസ് മാണി വിഭാഗം നേതാവ് ഹാഫിസാണ് ആരോപണം ഉന്നയിച്ചതും ശബ്ദരേഖ പുറത്തുവിട്ടതും. ശബ്ദരേഖയിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ: എന്റെ മിനിമം ഡിമാൻഡ് എനിക്ക് ഇന്ന് മാന്യമായി എന്തുകൊണ്ട് നിങ്ങൾ പോയി എന്ന് ചോദിച്ചാൽ പറയാനുള്ള ഒരു കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനമെങ്കിലും വേണം, എന്തെങ്കിലും ഒരു സ്റ്റേറ്റ് കാർ വേണം. അതെ, അത് ഞാൻ ആലോചിച്ചു. ന്യൂനപക്ഷ ചെയർമാൻ സ്ഥാനമടക്കമുള്ള നിരവധി ഓഫറുകൾ BJP തനിക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. BJPയിൽ പോകാൻ താല്പര്യമില്ലെന്നും മറ്റു പല നേതാക്കളും BJPയിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നും ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. ഒരു 3-4 പോസ്റ്റാണ് എനിക്ക് ഓഫർ ചെയ്തിരിക്കുന്നത് BJPക്കാരോ. ഒന്ന് ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ, അല്ലെങ്കിൽ കോഫി ബോർഡ് ചെയർമാൻ, അല്ലെങ്കിൽ സ്പൈസസ് ബോർഡ് ചെയർമാൻ, കേരളവികസന കോർപ്പറേഷൻ ചെയർമാൻ, ഇത്രയും കാര്യങ്ങൾ അവർ ഓഫർ ചെയ്തിരിക്കുന്നത്. എന്നാൽ ശബ്ദരേഖ പൂർണ്ണമായും വ്യാജമാണെന്നും തൃക്കാക്കര തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ജാള്യത മറയ്ക്കാനാണെന്നും ജോണി നെല്ലൂർ 24 പറഞ്ഞു. തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പരാജയമുണ്ടായപ്പോൾ UDFനെ കളങ്കപ്പെടുത്തുക, UDF നേതാക്കന്മാരെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആരോ ചില ആളുകൾ ചേർന്നിരുന്ന് മെനഞ്ഞെടുത്ത ഒരു നാടകം, ഒരു തന്ത്രം, അതിലപ്പുറമൊന്നും ഇതിനില്ല. അതേസമയം ജോണി നെല്ലൂരിനെ വെല്ലുവിളിച്ച് AH ഹഫീസും രംഗത്തെത്തി. ആർജവമുണ്ടെങ്കിൽ ജോണി നെല്ലൂർ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഹഫീസ് പറഞ്ഞു. നിയമ നടപടി സ്വീകരിക്കട്ടെ, അദ്ദേഹത്തിന് അതിനുള്ള ആർജവമുണ്ടെങ്കിൽ അദ്ദേഹം തൊട്ടടുത്ത മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം. അതല്ലെങ്കിൽ അയാൾക്ക് എത്ര കോടി രൂപയുടെ മാനനഷ്ടക്കേസും ഫയൽ ചെയ്യാം. ഒന്നും വേണ്ട, വെറുമൊരു 10 രൂപയ്ക്ക് 1 രൂപയ്ക്കെങ്കിലും മാനനഷ്ടക്കേസ് അദ്ദേഹത്തിന് ഫയൽ ചെയ്യാൻ ധൈര്യമുണ്ടോ, ആർജവമുണ്ടോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ശബ്ദരേഖ പുറത്തു വന്നതോടെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വലിയ പ്രതിഷേധമാണ് ജോണി നെല്ലൂരിനെതിരെ ഉയരുന്നത്. 24 ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.